Assalamu alaikum everyone. Welcome back to Spice and Sizzle. ഗ്രീൻ ചിക്കൻ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നത്. വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കറി ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ: 2 സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില. പിന്നെ വേണ്ടത് ചിക്കനാണ്. ഞാനിവിടെ 1.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ആദ്യം ചിക്കനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാം. ഒരു പാത്രം അടുപ്പിൽ വെച്ച് അത് ചൂടായാൽ അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഷാലോ ഫ്രൈ ആയാൽ മതി. ചിക്കൻ പീസസ് എല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗവും ഒരുപോലെ ഫ്രൈ ആവുന്നത് വരെ ഇളക്കി കൊടുക്കണം. ചിക്കൻ ഫ്രൈ ആവുന്ന സമയം കൊണ്ട് മസാല തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് സവാള അരിഞ്ഞത് ചേർക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, എരിവിന് പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ എടുക്കണം. ഒരു കൈ നിറയെ മല്ലിയില ചേർക്കാം. എല്ലാം ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. എല്ലാം ചേർത്ത് നന്നായി പേസ്റ്റായി അരച്ചെടുക്കാം. ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് അരച്ചെടുക്കാം. ഗ്രീൻ പേസ്റ്റ് നല്ല ഫൈനായി അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചു വെച്ച ഗ്രീൻ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ചിക്കനിലെ എല്ലാ പീസസിലും മസാല എത്തണം. ഇത് നന്നായി തിളച്ചു വരുമ്പോൾ 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഉപ്പ് ആവശ്യമെങ്കിൽ കുറച്ച് ചേർക്കണം. പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. ചിക്കനെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. കറി റെഡിയായിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ സെർവ് ചെയ്യാം. ഞാനിവിടെ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. 1 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. തേങ്ങാപ്പാലിൻ്റെ ഫ്ലേവർ കൂടി വരുമ്പോൾ കറി നല്ല ടേസ്റ്റ് ആയിരിക്കും. 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കറി തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഗ്രീൻ ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. ചൂടോട് കൂടി ഏത് ഫുഡിൻ്റെ കൂടെയും സെർവ് ചെയ്യാം. ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഈ കറി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായം പറയണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ സ്റ്റേ ബ്ലെസ്ഡ്. അസ്സലാമു അലൈക്കും.